Hello guys, welcome back to channel Half Pace Academy. In the number no topic on stairs. PSC point of view no coming, very important topic on stairs. Okay, then a very detailed item illa points of no come. Okay, no in the section of start jam stairs in the name. A stair is a set of steps leading from one floor to another, or it provides medium of ascent or descent between various floors. So stair nu parnal endana a set of step ne aanu nammal stairs ennu parayunnathu, leading from one floor to another. Oru floor ninnu mattoru floor like move cheyumbol set of steps undagum, adine aanu nammal stairs ennu parayunnathu. Okay, or it provides medium of ascent or descent. Ascent nu parnal mellottu povunnathu, descent nu parnal thaalottu povunnathu. So mellottu thaalottu varanulla oru medium aanu nammade stairs. Okay. Okay, between various floors. Okay, so this is our step. What are common items? Stairs. Okay. So the enclosure or opening where stairs are constructed is termed as staircase. So staircase nu parayanu endanu nammal stairs in nammal construct cheyyuvana in enclosure, adineyanu nammal staircase ennu parayunnathu. So stairs in nammal enclosure allengil opening il nammal construct cheyyanengil adineyanu nammal staircase ennu parayunnathu. Okay, next namukku nokkam. Space occupied by stairs in staircase. So etra space aanu occupy cheyyunnathu stair in staircase il, adineyanu nammal stairway ennu parayunnathu. So stairway endanu space occupied by stairs in staircase. So staircase il etra space occupy cheythu stairs, adineyanu nammal stairway ennu parayunnathu. Okay, so adana difference between staircase namukku ariyam, staircase namukku manasilayi, stair manasilayi, stairway manasilayi. Okay, next. Should have aesthetic appearance and should be fireproof. That is aesthetic appearance. Nalla appearance aayirikkanam staircase. Okay. And should be fireproof. Fireproof aayirikkanam material. Ennu vecha nammal ipo rendu floor nammal consider cheyyanengil adine connect cheyyunna oru medium nu parnal staircase aayirikkum. Okay. So ipo in case ivide fire undaguvaanengil adu travel cheyyunnathu staircase lude aayirikkum. Okay. So adu orikkilum adu eppozhum nammude fireproof aayirikkanam nammude staircase. Okay. Adana next point. Okay. So idakkeyana nammade elements namukku detail aayittu ellam explain cheyam. Okay, so elements of stairs nu parnal endana, elements of stairs le first step aanu. Step endana portion of stair which consists of ascent or descent. It consists of riser and thread. So portion of stair consists of ascent or descent, mellottu pogano allo thaalettu verano adineyana nammal steps ennu parayunnathu. It consists of riser and thread. So riser and thread namukku nokkam. Okay, first thread endana. Okay, thread endana upper horizontal portion of step over which foot is placed. Okay, upper horizontal portion. So idana thread ennu parnal upper horizontal portion of step over which foot is placed while ascent or descent. So adineyana nammal thread ennu parayunnathu. Okay, next riser endana vertical portion, vertical portion that support thread. So vertical portion riser nu parna ee vertical portion that support thread, thread ne support cheyna vertical portion ne aanu nammal riser ennu parayunnathu. Okay, rise endana rise nu parnal ee oru distance ne aanu nammal rise ennu parayunnathu. So idine distance nammal enginana explain cheyunnathu vertical distance between thread faces. So thread faces nu parnal idana thread faces, ida thread faces. So vertical distance between thread faces ne aanu nammal rise ennu parayunnathu. Okay, riser indeyum rise indeyum difference, riser nu parnal vertical portion aanu, rise nu parnal vertical distance aanu. Okay, next going. Going nu parnal endana horizontal distance between two riser face. So horizontal distance between two riser face. So riser face idana ore, so second riser face idana. Okay, adinte in between ulla area horizontal distance ne aanu nammal going ennu parayunnathu. Okay, next nosing. Nosing endana projecting part of thread beyond face of riser rounded off for architectural point of view. So adineyana nosing ennu parayunnathu. Nosing nu parnal endanu projecting part of thread, thread inde projecting part, thread nu parnal idana idinde projecting part. Okay, idinde projecting part beyond the face of the riser, riser ne kallum cross cheythu or beyond the face ee or projection ne aanu nammal nosing ennu parayunnathu. Okay, beyond the face of the riser rounded off for architecture. So idine round aanu cheyidikku, round off aanu cheyidikkunnathu. So adu architecture point of view ilana nammal round cheyidikkunnathu. So adineyana nammal nosing ennu parayunnathu. Okay, next point endanu scotia. Scotia nu parnal endanu molding provided below the nosing to improve its strength and elevation. So molding idineyana nammal scotia ennu parayunnathu. So nosing de thaale nammal or molding kodukkuvaanu
ടു ഇംപ്രൂവ് ദ സ്ട്രെങ്ത് ആൻഡ് എലിവേഷൻ അതിനെയാണ് നമ്മൾ സ്കോട്ടിയ എന്ന് പറയുന്നത് ഓക്കെ സോ ഇനി നമുക്ക് നെക്സ്റ്റ് എലിമെൻറ്റ്സ് നോക്കാം നെക്സ്റ്റ് എലിമെൻറ്റ്സ് എന്തൊക്കെയാണ് നെക്സ്റ്റ് എലിമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് എന്താണ് ലാൻഡിങ് എന്താണ് സോ അൺബ്രോക്കൺ സീരീസ് ഓഫ് സ്റ്റെപ്പ് അൺബ്രോക്കൺ സീരീസ് ഓഫ് സ്റ്റെപ്സ് ബിറ്റ്വീൻ ലാൻഡിങ് സോ ലാൻഡിങ്ങിൻ്റെ ഇടയ്ക്കുള്ള അൺബ്രോക്കൺ സീരീസ് ഇവിടെയും ലാൻഡിങ് നമുക്ക് കൺസിഡർ ചെയ്യാം ലാൻഡിങ്ങിൻ്റെ ഇടയ്ക്കുള്ള അൺബ്രോക്കൺ സീരീസിനെ നമ്മൾ പറയുന്ന പേരാണ് ഫ്ലൈറ്റ് സോ ഇതാണ് ഫ്ലൈറ്റ് ഓക്കെ ഇതുപോലെ ഇത് ഫ്ലൈറ്റ് ഓക്കെ സോ അൺബ്രോക്കൺ സീരീസ് ഓഫ് സ്റ്റെപ്സ് ബിറ്റ്വീൻ ലാൻഡിങ്ങിനെ നമ്മൾ പറയുന്ന പേരാണ് ഫ്ലൈറ്റ് ഓക്കെ അപ്പോൾ ലാൻഡിങ് എന്താണ് ലെവൽ പ്ലാറ്റ്ഫോം അറ്റ് ടോപ്പ് ആൻഡ് ബോട്ടം ഓഫ് ദ ഫ്ലൈറ്റ് സോ അത് ലെവൽ പ്ലാറ്റ്ഫോം അറ്റ് ദ ടോപ്പ് ആൻഡ് ദ ബോട്ടം ഓഫ് ദ ഫ്ലൈറ്റിനെയാണ് നമ്മൾ ലാൻഡിങ് എന്ന് പറയുന്നത് അതെന്താണ് യൂസ് അതിൻ്റെ ഇറ്റ് ഫെസിലിറ്റേറ്റ് ദ ചേഞ്ച് ഇൻ ഡയറക്ഷൻ സോ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇവിടെ നിന്ന് ഇങ്ങനെ ഡയറക്ഷൻ മൂവ് ചെയ്യും ഇതിനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മളൊരു പോർഷൻ കൊടുക്കും അതിനെയാണ് നമ്മൾ ലാൻഡിങ് എന്ന് പറയുന്നത് സോ ഒരു പ്ലാറ്റ്ഫോം ദാറ്റ് ചേഞ്ചസ് ദ ഡയറക്ഷൻ അതിനെയാണ് നമ്മൾ ലാൻഡിങ് എന്ന് പറയുന്നത് ഓക്കെ provides opportunity for rest during the use of stairs and provides opportunity for rest so we can rest um cheyan pattum okay rest cheyan pattum during the use of stairs okay adana landing ennu parayna oru component okay next endana namukku nokkam next nu parna string nu parnal endana sloping member which support the step of stairs so sloping member ne aanu nammal string ennu parayna so idana sloping member സോ അതിനെയാണ് നമ്മൾ സ്ട്രിങ് എന്ന് പറയുന്നത് സ്ലോപ്പിംഗ് മെമ്പർ ദാറ്റ് സപ്പോർട്ട് ദ സ്റ്റെപ്പ് ഓഫ് സ്റ്റെയർസ് അതിനെയാണ് നമ്മൾ സ്ട്രിങ് എന്ന് പറയുന്നത് ഓക്കെ നെക്സ്റ്റ് നേവൽ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് വെർട്ടിക്കൽ മെമ്പർ സപ്പോർട്ടഡ് അറ്റ് ദ സ്റ്റാർട്ട് ഓഫ് ദ ഫ്ലൈറ്റ് ടു സപ്പോർട്ട് ഹാൻഡ് റെയിൽ സോ വെർട്ടിക്കൽ മെമ്പർ ഈ വെർട്ടിക്കൽ മെമ്പർ ഇതിനെയാണ് നമ്മൾ നേവൽ പോസ്റ്റ് എന്ന് പറയുന്നത് സോ ഇതിനെയാണ് നമ്മൾ നേവൽ പോസ്റ്റ് എന്ന് പറയുന്നത് ഓക്കെ വെർട്ടിക്കൽ മെമ്പർ സപ്പോർട്ടഡ് അറ്റ് ദ സ്റ്റാർട്ട് ഓഫ് ദ ഫ്ലൈറ്റ് അതിനെയാണ് നമ്മൾ ടു സപ്പോർട്ട് ഹാൻഡ്രിൽ സോ ഹാൻഡ്രിനെ സപ്പോർട്ട് ചെയ്യുന്ന വെർട്ടിക്കൽ മെമ്പറിനെയാണ് നമ്മൾ സ്റ്റാർട്ട് ഓഫ് ദ ഫ്ലൈറ്റ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ നേവൽ പോസ്റ്റ് എന്ന് പറയുന്നത് ഓക്കെ നെക്സ്റ്റ് ബലസ്റ്റർ എന്താണ് ബലസ്റ്റർ എന്ന് പറഞ്ഞാൽ വെർട്ടിക്കൽ മെമ്പർ പ്രൊവൈഡഡ് ടു സപ്പോർട്ട് ഹാൻഡ്രിൽ ആഫ്റ്റർ നേവൽ പോസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വെർട്ടിക്കൽ മെമ്പർ കൊടുക്കുകയാണെങ്കിൽ അതിനെയാണ് ബലസ്റ്റർ എന്ന് പറയുന്നത് അത് നമുക്ക് ഹാൻഡ്രെയിലിനും നമുക്ക് സപ്പോർട്ട് ചെയ്യും ഓക്കെ അത് നമ്മൾ ഹാൻഡ്രെയിലിനും സപ്പോർട്ട് ചെയ്യും സോ ഫസ്റ്റ് ബ്ലസ്റ്റർ എന്ന് പറഞ്ഞാൽ അത് നേവൽ പോസ്റ്റാണ് ഓക്കെ ഇൻ്റർമീഡിയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലസ്റ്റർ എന്ന പേര് തന്നെയാണ് പറയുന്നത് ഓക്കെ നെക്സ്റ്റ് നമുക്ക് നോക്കാം ഹാൻഡ്രെയിൽ ഹാൻഡ്രെയിൽ എന്ന് പറഞ്ഞാൽ എന്താണ് മോൾഡഡ് ഓർ റൗണ്ടഡ് പോർഷൻ പാരലൽ ടു ദ സ്ട്രിംഗ് യൂസ് ടു പ്രൊവൈഡ് support while using stairs so rounded അല്ലെങ്കിൽ molded portion so ഇതിനെയാണ് നമ്മൾ ഹാൻഡ് റെയിൽ എന്ന് പറയുന്നത് സോ ഇത് നോക്കാം ഇത് നമ്മുടെ സ്ട്രിങ്ങിൻ്റെ പാരലൽ ആണ് അല്ലേ സ്ട്രിങ്ങിൻ്റെ പാരലൽ ആണ് പ്ലസ് ഇത് നമ്മൾ എന്താണ് ചെയ്യുന്നത് സ്ട്രിങ് ആൻഡ് സപ്പോർട്ട് വൈൽ സ്റ്റെയർ നമ്മൾ സ്റ്റെയർ യൂസ് ചെയ്യുമ്പോൾ ഇത് നമുക്കൊരു സപ്പോർട്ട് ഉണ്ടാകും സോ ഇത് പിടിച്ചാണ് നമ്മൾ മേലോട്ട് കയറുന്നത് സോ അതിനെയാണ് നമ്മൾ ഹാൻഡ് റെയിൽ എന്ന് പറയുന്നത് ഓക്കെ സോ ഹാൻഡ് റെയിൽ എന്ന് പറഞ്ഞാൽ എന്താണ് മോൾഡഡ് ഓർ റൗണ്ടഡ് പോർഷൻ പാരലൽ ടു സ്ട്രിങ് സ്ട്രിങ്ങിന് പാരലൽ ആയിരിക്കും യൂസ് ടു പ്രൊവൈഡ് സപ്പോർട്ട് വൈൽ യൂസിങ് സ്റ്റെയർ നമ്മൾ സപ്പോർട്ട് നമുക്ക് കിട്ടും വൈൽ യൂസിങ് സ്റ്റെയർസ് ഹാൻഡ് റെയിൽ വെച്ചാണ് നമുക്ക് സപ്പോർട്ട് കിട്ടുന്നത് ഓക്കെ നെക്സ്റ്റ് നോക്കാം നെക്സ്റ്റ് എന്താണ് എലിമെൻറ്റ്സ് ഓഫ് സ്റ്റെയർസ് നെക്സ്റ്റ് എന്താണ് നോസിങ് ലൈൻ ഓഫ് നോസിങ് ലൈൻ ഓഫ് നോസിങ് എന്ന് പറഞ്ഞാൽ എന്താണ് ഇമാജിനറി ലൈൻ പാരലൽ ടു ദ സ്ട്രിങ് ആൻഡ് ടാൻജൻഷ്യൽ ടു നോസിങ് ഓക്കെ ഇമാജിനറി ലൈൻ പാരലൽ ടു സ്ട്രിങ് ആൻഡ് ടാൻജൻഷ്യൽ ടു നോസിങ് അതിനെന്താണ് സ്ട്രിങ് ഏതാണ് നമുക്ക് ഓൾറെഡി നമ്മൾ നോക്കി സ്ട്രിങ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കമ്പോണൻ്റ് ആണ് സ്ട്രിങ് ഓക്കെ ഇമാജിനറി ലൈൻ പാരലൽ ടു സ്ട്രിങ് സോ സ്ട്രിങ്ങിൻ്റെ പാരലൽ ആയിട്ടൊരു ലൈൻ ആൻഡ് ടാൻജൻഷ്യൽ ടു നോസിങ് നോസിങ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിൻ്റ് ആണ് സോ അതിനെ ടാൻജൻഷ്യൽ ആയിട്ട് നമ്മൾ ലൈൻ ഡ്രോ ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ലൈൻ ഓഫ് നോസിങ് എന്ന് പറയുന്നത് സോ അതിനെന്താണ് പറയുന്നത് ലൈൻ ഓഫ് നോസിങ് എന്നാണ് പറയുന്നത് ഓക്കെ നെക്സ്റ്റ് എന്താണ് സ്ലോപ്പ് അല്ലെങ്കിൽ പിച്ച് ആംഗിൾ മെയ്ഡ് ബൈ ലൈൻ ഓഫ് നോസിങ് ബൈ ഹൊറിസോണ്ടൽ ആംഗിൾ മെയ്ഡ് ബൈ ലൈൻ ഓഫ് നോസിങ് ആൻഡ് ഹൊറിസോണ്ടൽ അതിനെയാണ് നമ്മൾ പിച്ച് എന്ന് പറയുന്നത് സോ ഇതാണ് പിച്ച് എന്ന് പറയുന്നത് ഓക്കെ നെക്സ്റ്റ് എന്താണ് റൺ എന്ന് പറഞ്ഞാൽ എന്താണ് ടോട്ടൽ ലെങ്ത് ഓഫ് ദ സ്റ്റെയർ ഇൻ ഹൊറിസോണ്ടൽ പ്ലെയിൻ ഇൻക്ലൂഡിങ് ലാൻഡിങ് സോ ലാൻഡിങ്ങിനെ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു പോർഷനെയാണ് നമ്മൾ റൺ എന്ന് പറയുന്നത് സോ ഫ്ലൈറ്റ് പ്ലസ് ലാൻഡിങ്ങിനെയാണ് നമ്മൾ റൺ എന്ന് പറയുന്നത് ഓക്കെ നെക്സ്റ്റ് എന്താണ് ഹെഡർ ഹൊറിസോണ്ടൽ സ്ട്രക്ചറൽ മെമ്പർ ടു സപ്പോർട്ട് സ്റ്റെയർ സോ ഹൊറിസോണ്ടൽ സ്ട്രക്ചറൽ മെമ്പർ ഏതാണ് ഇതാണ് ഹൊറിസോണ്ടൽ സ്ട്രക്ചറൽ മെമ്പർ ഓക്കെ ഹൊറിസോണ്ടൽ സ്ട്രക്ചറൽ മെമ്പർ ടു സപ്പോർട്ട് സ്റ്റെയർ അതാണ് നമ്മുടെ ഹെഡർ എന്ന് പറയുന്നത് ഓക്കെ നെക്സ്റ്റ് ഹെഡ്റൂം എന്താണ് മിനിമം ക്ലിയർ വെർട്ടിക്കുലർ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ത്രെഡ് ആൻഡ് സീലിംഗ് സോ ത്രെഡിൻ്റെയും സീലിംഗിൻ്റെയും വെർട്ടിക്കുലർ ഡിസ്റ്റൻസിനെയാണ് നമ്മൾ ഹെഡ്റൂം എന്ന് പറയുന്നത് സോ ഓക്കെ അതിൻ്റെ ഡയമെൻഷൻ എത്രയാണ് 2.1 to 2.3 ഓക്കെ അത് വെച്ചാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് ഓക്കെ
Next എന്താണ് നമ്മുടെ എലിമെന്റ്സ് നോക്കി ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് റിക്വയർമെന്റ് ഓഫ് ഗുഡ് സ്റ്റെയർ റിക്വയർമെന്റ് ഓഫ് ഗുഡ് സ്റ്റെയർ അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ഓക്കെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ലൊക്കേഷൻ ആണ് ഓക്കെ ഷുഡ് ബി ലൊക്കേറ്റഡ് സച്ച് ദാറ്റ് ഈസിലി ആക്സസിബിൾ ബൈ ഓൾ ദ ഓക്യുപ്പന്റ് ഓഫ് ദ ബിൽഡിംഗ് സോ അതിൻ്റെ ലൊക്കേഷൻ എങ്ങനെയായിരിക്കണം സ്റ്റെയറിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് ആയിരിക്കേണ്ടത് ഓക്കെ അതിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ഇപ്പോൾ ഒരു ബിൽഡിങ്ങിലത്തെ ആൾക്കാർ താമസിക്കുകയാണെങ്കിൽ എല്ലാ ആൾക്കാർക്കും ഈസി ആയിട്ട് ആക്സസിബിൾ ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ ആയിരിക്കണം സ്റ്റെയർ കേസിൻ്റേത് ഓക്കെ ഓക്കെ ഷുഡ് ബി ലൊക്കേറ്റഡ് സച്ച് ദാറ്റ് ഈസിലി ആക്സസിബിൾ ബൈ ദ ഓൾ ഡോക്യുമെൻറ്റ് ഓഫ് ദ ബിൽഡിംഗ് ഓക്കെ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഷുഡ് ബി വെൽ വെന്റിലേറ്റഡ് ആൻഡ് ലൈറ്റഡ് ഫ്രം എക്സ്റ്റീരിയർ സോ അതിൻ്റെ വെന്റിലേഷൻ എന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കണം ഓക്കെ ലൈറ്റഡ് ഫ്രം ദ എക്സ്റ്റീരിയറും ആയിരിക്കണം വെന്റിലേഷനും നല്ലതായിരിക്കണം ഓക്കെ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ വിഡ്ത് ഓഫ് ദ സ്റ്റെയർ ലൊക്കേഷൻ നോക്കി വിഡ്ത് ഓഫ് ദ സ്റ്റെയർ എന്താണ് വിഡ്ത് ഓഫ് ദ സ്റ്റെയർ സ്റ്റാൻഡേർഡ് ആണ് ഓക്കെ ഡൊമസ്റ്റിക് ബിൽഡിംഗിൽ നമ്മൾ വിഡ്ത് ഓഫ് ദ സ്റ്റെയർ എന്ന് പറയുമ്പോൾ 0.9 meter ആണ് എക്സാംസിൽ ചോദിക്കുന്നതാണ് ഡൊമസ്റ്റിക് സ്റ്റെയർസിൽ വിഡ്ത് ഓഫ് ദ സ്റ്റെയർസ് എന്ന് പറഞ്ഞാൽ 0.9 meter ആണ് അതേപോലെ പബ്ലിക് ബിൽഡിങ്സിലോ പബ്ലിക് ബിൽഡിങ്സിൽ 1.5 to 1.8 സോ ഡൊമസ്റ്റിക് ബിൽഡിങ്ങിൽ 0.9 പബ്ലിക് ബിൽഡിങ്ങിൽ 1.5 to 1.8 meter ഓക്കെ അതാണ് വിഡ്ത് നെക്സ്റ്റ് നമുക്ക് നോക്കാം ലെങ്ത് ഓഫ് ദ ഫ്ലൈറ്റ് എത്രയാണ് ഫോർ കംഫർട്ട് പോയിന്റ് ഓഫ് വ്യൂ സ്റ്റെപ്പ് മസ്റ്റ് നോട്ട് ബി മോർ ദാൻ 12 numbers കംഫർട്ട്നെസ് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ലെങ്ത് ഓഫ് ഫ്ലൈറ്റ് നമുക്കറിയാം എന്താണ് അതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഷുഡ് നോട്ട് ബി മോർ ദാൻ 12 numbers 12 numbersിനേക്കാളും കൂടാൻ പാടില്ല ആൻഡ് ഷുഡ് നോട്ട് ബി ലെസ് ദാൻ 3 numbers 3 നമ്പേഴ്സിനേക്കാളും കുറയാനും പാടില്ല ഓക്കെ സോ ഇങ്ങനെയാണ് നമ്മൾ ലെങ്ത് ഓഫ് ദ ഫ്ലൈറ്റിനെ ഡിസൈൻ ചെയ്യുന്നത് ഓക്കെ നെക്സ്റ്റ് റിക്വയർമെൻറ്റ്സ് എന്താണ് പിച്ച് അല്ലെങ്കിൽ സ്ലോപ്പ് ഓൾറെഡി നമ്മൾ നോക്കി അതിൻ്റെ ഡെഫിനേഷൻ എന്താണ് കെപ്റ്റ് ഇൻ ദ റേഞ്ച് ഓഫ് 30 to 45 degrees സോ അതിനെ നമ്മൾ 30 to 45 degrees ആ റേഞ്ചിലാണ് വയ്ക്കുന്നത് ഓക്കെ ഹെഡ്റൂം നമ്മൾ ഓൾറെഡി നോക്കി കെപ്റ്റ് ഇൻ ദ റേഞ്ച് ഓഫ് 2.1 to 2.3 meter ഓക്കെ പിന്നെ മെറ്റീരിയൽ യൂസ് ഫോർ കൺസ്ട്രക്ഷൻ എന്തൊക്കെ മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് മെറ്റീരിയൽ യൂസ് ഫോർ കൺസ്ട്രക്ഷൻ എന്തൊക്കെയാണ് ഷുഡ് ബി അതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എന്തൊക്കെയാണ് ഷുഡ് ഹാവ് സഫീഷ്യൻറ്റ് സ്ട്രെങ്ത് അതിന് സ്ട്രെങ്ത് ഹിപ്പ് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം ഓക്കെ ഷുഡ് ഹാവ് സഫീഷ്യൻറ്റ് സ്ട്രെങ്ത് ഓക്കെ ഷുഡ് ബി ഫയർ റെസിസ്റ്റൻ്റ് നമ്മൾ ഓൾറെഡി നോക്കി ഇപ്പോൾ നമ്മുടെ ഫ്ലോറിൽ തീ പിടിക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റെയർ വഴിയാണ് താഴത്തെ ഫ്ലോറിൽ പോകുന്നത് സോ ഷുഡ് ബി ഫയർ റെസിസ്റ്റൻറ്റ് ഓക്കെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് ഡയമെൻഷൻ എക്സാംസിൽ ചോദിക്കാറുണ്ട് സ്റ്റെപ്പ് ഡയമെൻഷൻ എന്താണ് പ്രൊവൈഡ്സ് കംഫർട്ട് ടു ദ യൂസർ ഓക്കെ നമ്മുടെ സ്റ്റെപ്പ് ആക്ച്വലി നമ്മുടെ കംഫർട്ടാണ് യൂസേഴ്സിന് തരുന്നത് ഓക്കെ അതിൻ്റെ ഡയമെൻഷൻ നമ്മുടെ ഡയമെൻഷൻ ആ ഒരു ഡയമെൻഷനാണ് നമ്മൾ പ്രോപ്പർലി നമ്മൾ ഫോളോ ചെയ്യേണ്ടത് ഓക്കെ ഗോയിങ് ദ ജനറൽ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ 25 centimeter to 30 centimeter ആണ് അതേപോലെ റൈസിൻ്റെ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ 10 to 15 centimeter ആണ് ഗോയിങ് ദ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ 25 to 30 centimeter ആണ് റൈസിൻ്റെ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ 10 to 15 centimeter ആണ് ഓക്കെ ഇതൊരു കംഫർട്ട്നെസ് ആണ് നമുക്ക് തരുന്നത് ഡയമെൻഷൻ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഓക്കെ നെക്സ്റ്റ് പോയിന്റ് എന്താണെന്ന് നോക്കാം നെക്സ്റ്റ് എന്താണ് സ്റ്റെപ്പ് ഡയമെൻഷൻ അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം സ്റ്റെപ്പ് ഡയമെൻഷനുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണ് 2 into rise സെൻറ്റിമീറ്റർ ആണ് നമ്മുടെ എല്ലാം കൺസിഡർ ചെയ്യുന്നത് 2 into rise പ്ലസ് ഗോയിങ് എന്ന് പറയുന്നത് 60 centimeter ആയിരിക്കണം ഓക്കെ അതേപോലെ റൈസ് പ്ലസ് ഗോയിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ റേഞ്ച് എന്ന് പറയുമ്പോൾ 40 to 45 ആയിരിക്കണം ഓക്കെ റൈസ് പ്ലസ് ഗോയിങ് എന്ന് പറഞ്ഞാൽ 40 to 45 ആയിരിക്കണം ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുകയാണ് അതായത് റൈസ് ഇൻറ്റു ഗോയിങ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ 400 to 450 ആയിരിക്കണം അതിൻ്റെ റേഞ്ച് ഓക്കെ ജനറലി നമ്മൾ റൈസിനെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ 14 centimeter ആണ് അതേപോലെ നമ്മൾ ജനറലി ഗോയിങ്ങിനെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ 30 centimeter ആണ് ഓക്കെ പക്ഷേ എല്ലാ സ്റ്റെപ്സും നിങ്ങൾ കാണുന്ന എല്ലാ സ്റ്റെപ്സും ഇതേ ഡയമെൻഷൻ എന്ന് വേണമെന്നില്ല സോ എങ്ങനെയാണ് അത് വേരി ചെയ്യുന്നത് ഒരു തംബ് റൂൾ യൂസ് ചെയ്താണ് എല്ലാം വേരി ആകുന്നത് ഓക്കെ അതെന്താണെന്ന് നമുക്ക് നോക്കാം തംബ് റൂൾ ഫോളോവഡ് ഫോർ സെലക്ടിങ് അതർ കോമ്പിനേഷൻ ഓഫ് റൈസ് ആൻഡ് ഗോയിങ് സോ അതർ കോമ്പിനേഷൻ എങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഫോർ എവറി 2 centimeter സപ്രാക്റ്റഡ് ഫ്രം ഗ്രോയിങ് ഗോയിങ് എന്ന് നമ്മൾ 2 centimeter സപ്രാക്ട് ചെയ്തു ഓക്കെ അപ്പോൾ നമുക്ക് എത്ര കിട്ടി 28 കിട്ടി അതേപോലെ നമുക്ക് ആഡ് ചെയ്യണം 1 centimeter ഇൻ റൈസ് സോ റൈസിൽ 1 centimeter ആഡ് ചെയ്യണം ഓക്കെ സോ അതാണ് നമ്മുടെ തംബ് റൂൾ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത് വേറെ ഡയമെൻഷനിൽ നമ്മൾ കാണുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു റൂളാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത് സോ നമുക്ക് എക്സാമ്പിൾ നോക്കാം എങ്ങനെയാണെന്ന് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഗോയിങ് നമ്മൾ 30 - 2 ചെയ്തു അപ്പോൾ 28 കിട്ടി അതേപോലെ റൈസിൻ്റെ കൂടെ നമ്മൾ +1 ആഡ് ചെയ്തു അപ്പോൾ 15 കിട്ടി സോ ഇതൊരു എക്സാമ്പിളാണ് അതേപോലെ നമ്മുടെ ഗോയിങ്ങിൻ്റെ കൂടെ നമ്മൾ -4 ചെയ്തു അപ്പോൾ 26 കിട്ടി അതേപോലെ നമ്മൾ ഇത് റൈസിന് നമ്മൾ ഇത്ര ആഡ് ചെയ്യും 2 ആഡ് ചെയ്യും ഓക്കെ അപ്പോൾ 16 കിട്ടി സോ ഇതാണ് ഇതിൻ്റെ അതർ എക്സാമ്പിൾ അല്ലെങ്കിൽ അതർ കോമ്പിനേഷൻ ഓഫ് റൈസ് ആൻഡ് ഗോയിങ് സോ ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റെപ്പ് ഡിസൈൻ ആകുന്നത് ഓക്കെ വേറെ എന്തെങ്കിലും ഡയമെൻഷൻ കണ്ട ഈ ഒരു റേഷ്യോയിലായിരിക്കും ഫോളോ ചെയ്തിട്ടുള്ളത് ഓക്കെ സോ ഇതാണ് സ്റ്റെപ്പ് ഡയമെൻഷൻ ഓക്കെ
നെക്സ്റ്റ് നമുക്ക് നോക്കാം ടൈപ്സ് ഓഫ് സ്റ്റെപ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. പ്ലെയർ ആണ് ഫസ്റ്റ് ടൈപ്പ്. പ്ലെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു ഇമേജ് ആണ് പ്ലെയർ എന്ന് പറഞ്ഞാൽ. ഓർഡിനറി സ്റ്റെപ്പ് ഓഫ് യൂണിഫോം വിഡ്ത് ആൻഡ് റെക്ടാംഗുലർ പ്ലെയിൻ. സോ ഇതിനൊരു യൂണിഫോം വിഡ്ത് ആയിരിക്കും ഇതിൻ്റെ ഉള്ളത്, പിന്നെ റെക്ടാംഗുലർ പ്ലാൻ ആയിരിക്കും ഇതിൻ്റെ. ഓക്കെ, റെക്ടാംഗുലർ പ്ലാൻ ആയിരിക്കും ഇതിൻ്റെ ഉള്ളത്. ഓക്കെ, ഓർഡിനറി സ്റ്റെപ്പ് ഓഫ് യൂണിഫോം വിഡ്ത് ആൻഡ് റെക്ടാംഗുലർ പ്ലെയിൻ, അതിനെയാണ് പ്ലെയർ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ബുൾനോ സ്റ്റെപ്പ്. ബുൾനോ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബുൾനോ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഇമേജ്. സോ ബുൾനോ സ്റ്റെപ്പ്, സോ ബുൾനോ സ്റ്റെപ്പിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്ത് പോയിൻ്റാണ്? ജനറലി പ്രൊവൈഡഡ് അറ്റ് ദ ബോട്ടം ഓഫ് ഫ്ലൈറ്റ്. സോ ഫ്ലൈറ്റിൻ്റെ ബോട്ടത്തിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു ഇമേജിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം, ഫ്ലൈറ്റിൻ്റെ ബോട്ടത്തിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ബുൾനോസ്. പ്രൊജക്ട് ഇൻവേർഡ് ഓഫ് നേവൽ പോസ്റ്റ്. സോ നേവൽ പോസ്റ്റിൻ്റെ ആ ഒരു റേഞ്ചിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രൊജക്ട് ഇൻ ഫ്രണ്ട് ഓഫ് നേവൽ പോസ്റ്റ്, നേവൽ പോസ്റ്റിൻ്റെ മുന്നിലാണ് നമ്മൾ പ്രൊജക്ട് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്താണ്? എൻസ് നിയർ നേവൽ പോസ്റ്റ് ഫോം ക്വാഡ്രൻറ്റ് ഓഫ് ദ സർക്കിൾ. സോ സർക്കിൾ നമുക്കറിയാം, സർക്കിൾ ഇതാണ്. ഓക്കെ, ഇതിൻ്റെ സെമി സർക്കിൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. സോ ക്വാഡ്രൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത്ര ഒരു പാർട്ട്. ഓക്കെ, ക്വാഡ്രൻറ്റ് ആണ്. ഓക്കെ, സോ ക്വാഡ്രൻറ്റ് പറഞ്ഞാൽ അത്ര ആയിട്ടില്ല. സോ അത്ര ഒരു പാർട്ടിനെയാണ് നമ്മൾ ക്വാഡ്രൻറ്റ് എന്ന് പറയുന്നത്. സോ ഇതിൽ ക്വാഡ്രൻറ്റ് ആണ് ഫോളോ ചെയ്യുന്നത്. ഓക്കെ, ക്വാഡ്രൻറ്റ് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, എൻസ് നിയർ നേവൽ പോസ്റ്റ് ഫോം ക്വാഡ്രൻറ്റ് ഓഫ് സർക്കിൾ. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് എന്ന് റൗണ്ടഡ് എൻഡ് സ്റ്റെപ്പ്. റൗണ്ടഡ് എൻഡ് സ്റ്റെപ്പിൽ നമ്മുടെ ആ പോയിന്റ് ക്ലിയർ ആവും, എന്താണ് ക്വാഡ്രൻറ്റ്, എന്താണ് സെമി സർക്കിൾ. ഓക്കെ, സിമിലർ ടു ബുൾനോസ് എക്സെപ്റ്റ് സെമി സർക്കിൾ. സിമിലർ ആണ് ബുൾനോസിൻ്റെ, പക്ഷേ ഇതിൻ്റെ ലാസ്റ്റിൽ എന്താണ്? സെമി സർക്കിൾ ആണ്. ഓക്കെ, അതെങ്ങനെയാണ് നോക്കാം. സെമി സർക്കിൾ എൻഡ് വിച്ച് പ്രൊജക്ട്സ് ഔട്ട്വേർഡ്. ഓക്കെ, അതെങ്ങനെയാണ് ഇത് കാണാം? ഇതിൽ ഇമേജിൽ കാണാൻ പറ്റും ക്ലിയർ ആയിട്ട്. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ സെമി സർക്കിൾ ആണ്, ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ക്വാഡ്രൻറ്റ് ആണ്. ഓക്കെ, ഇതാണ് ഡിഫറൻസ് ബിറ്റ്വീൻ റൗണ്ടഡ് ആൻഡ് ബുൾനോസ്. ഇതിൽ കൺഫ്യൂസ് ആവാറുണ്ട്, സെമി സർക്കിളും ഇതിൻ്റെ സെമി സർക്കിളാണ്, ഇതിൻ്റെ ക്വാഡ്രൻറ്റ് ആണ്. അതാണ് ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ്. ഓക്കെ, അതാണ് ഡിഫറൻസ് ബിറ്റ്വീൻ റൗണ്ടഡ് ആൻഡ് ബുൾനോസ് സ്റ്റെപ്പ്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് നോക്കാം. നെക്സ്റ്റ് പോയിന്റ് എന്താണ്? നെക്സ്റ്റ് ടൈപ്പ് എന്താണ്? നെക്സ്റ്റ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ സ്പ്ലേഡ് സ്റ്റെപ്പ്. സ്പ്ലേഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റെപ്പ്. ഓക്കെ, ഈ ഒരു സ്റ്റെപ്പാണ് സ്പ്ലേഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, സ്പ്ലേഡ് സ്റ്റെപ്പ് എന്താണ്? പ്രൊവൈഡഡ് ദ ബിഗിനിങ് ഓഫ് ദ ഫ്ലൈറ്റ്. ബിഗിനിങ് ഓഫ് ദ ഫ്ലൈറ്റ് ആണ് നമ്മൾ ജനറലി പ്രൊവൈഡ് ചെയ്യുന്നത്. എൻഡ് നിയർ നേവൽ പോസ്റ്റ് ഈസ് പ്ലേഡ്. പ്ലേഡ് ഓർ കട്ടഡ്. സോ ഈ ഒരു ഫോം അതിൻ്റെ ടാപ്പേർഡ് ആയിരിക്കും. ഓക്കെ, ഇതിൻ്റെ ഇമേജ് എന്ന് പറഞ്ഞാൽ ടാപ്പേർഡ് സ്റ്റെപ്പ് ആയിരിക്കും, അതിനെ സ്പ്ലേഡ് അല്ലെങ്കിൽ കർട്ടെയിൽഡ് എന്ന് പറയും. ഓക്കെ, സ്പ്ലേഡ് സ്റ്റെപ്പാണ് ഇതിൻ്റെ എക്സാമ്പിൾ. ഓക്കെ, സോ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ കമ്പോർഡ് സ്റ്റെപ്പ്. കമ്പോർഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്പോർഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്പോർഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഹാസ് കർവ്ഡ് ത്രെഡ് ആൻഡ് റൈസർ. ഇതിന് കർവ്ഡ് ത്രെഡ് ആൻഡ് റൈസർ ആണ്. സോ റൈസർ ആൻഡ് ത്രെഡ് നമുക്ക് എന്താണെന്നറിയാം, അതിൻ്റെ കർവ്ഡ് ആണെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ഇമേജ് നോക്കാം. ഓക്കെ, ഈ ഒരു ഇമേജ് കാണുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ത്രെഡ് ആൻഡ് റൈസർ രണ്ടും കർവ്ഡ് ആണ്. കണ്ടോ, ത്രെഡ് ആൻഡ് റൈസർ രണ്ടും കർവ്ഡ് ആണ്. ഓക്കെ, ഇവിടെ നോക്കിയാലും കർവ്ഡ് ആണ്, ഇവിടെയും കർവ്ഡ് ആണ്. സോ ത്രെഡ് ആൻഡ് റൈസർ കർവ്ഡ് ആണെങ്കിൽ അതിനെ കമോഡ് സ്റ്റെപ്പ് എന്ന് പറയും. ഓക്കെ, അതാണ് ഫസ്റ്റ് പോയിന്റ്. പിന്നെ പ്രൊവൈഡഡ് ദ ബിഗിനിങ് ഓഫ് ദ ഫ്ലൈറ്റ്. ബിഗിനിങ് ഓഫ് ദ ഫ്ലൈറ്റിലാണ് നമ്മൾ ജനറലി പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അതിനെയാണ് നമ്മൾ കമോഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടൈപ്പ് എന്താണ്? നെക്സ്റ്റ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഡാൻസിങ് സ്റ്റെപ്പ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ സ്റ്റെപ്പാണ് ഡാൻസിങ് സ്റ്റെപ്പ്. ഡാൻസിങ് സ്റ്റെപ്പിൻ്റെ പ്രത്യേകം എന്തുകൊണ്ടാണ് ഞാൻ ഡാൻസിങ് എന്ന് പറയുന്നത്? സ്റ്റെപ്പ് ഡു നോട്ട് ഹാവ് യൂണിഫോം ഗോയിങ്. ഇതിൻ്റെ ഗോയിങ് എന്ന് പറഞ്ഞാൽ യൂണിഫോം അല്ല. സോ നിങ്ങളുടെ ഡയമെൻഷൻ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ഗോയിങ് ഈ ഒരു ഡയമെൻഷൻ ഈ ഒരു ലെങ്ത്തും നെക്സ്റ്റ് ലെങ്ത്തും നമ്മൾ നോക്കുവാണെങ്കിൽ വേരി ചെയ്തുകൊണ്ടേ ഇരിക്കും. ഓക്കെ, ഈ ഒരു ഗോയിങ്ങിൻ്റെ ലെങ്ത്ത് വേരി ചെയ്തുകൊണ്ടേ ഇരിക്കും, അത് പ്രോപ്പറല്ല. സോ അതൊരു ഡാൻസിങ്, അതുകൊണ്ടാണ് ഇതിനെ ഡാൻസിങ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. സോ അത് നോൺ യൂണിഫോം ആണ് ഗോയിങ്. ഓക്കെ, സ്റ്റാപ്പേർഡ് സ്റ്റെപ്പ് ആർ കോൾഡ് ആസ് വൈൻഡേഴ്സ്. സോ സ്റ്റാപ്പേർഡ് സ്റ്റെപ്പിന് നമ്മൾ പറയുന്ന പേരാണ് വൈൻഡേഴ്സ്. ഓക്കെ, സ്റ്റാപ്പേർഡ് സ്റ്റെപ്പിന് പറയുന്ന പേരാണ് വൈൻഡേഴ്സ്. ഡു നോട്ട് റേഡിയേറ്റ് ഫ്രം കോമൺ സെൻറ്റർ. സോ ഇതിന് നമ്മൾ റേഡിയേറ്റ് പ്രൊജക്ട് ചെയ്യുവാണെങ്കിൽ ഇതിന് കോമൺ സെൻറ്റർ ഒന്നുമില്ല, എല്ലാം വേറെ റേഞ്ചിലാണ് പോകുന്നത്. ഓക്കെ, കോമൺ സെൻറ്റർ ഒന്നും ഇല്ല. ഓക്കെ, ഡു നോട്ട് റേഡിയേറ്റ് ഫ്രം കോമൺ സെൻറ്റർ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. വൈൻഡർ എന്താണ്? ടാപ്പേർഡ് സ്റ്റെപ്പ് വിച്ച് റേഡിയേറ്റ്സ് ഫ്രം ദ സെൻറ്റർ ഓഫ് നേവൽ ആൻഡ് ഈസ്റ്റേൺ ഡാസ് വൈൻഡർ. സോ ഇതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ഇത് കണ്ടോ, റേഡിയേറ്റ്. സോ ഇതാണ് നേവൽ പോസ്റ്റ്. റേഡിയലി ആണ് ഇതിൻ്റെ സെൻറ്റർ പോകുന്നത്, നേവലിൽ നിന്ന് റേഡിയലി ആണ് പോകുന്നത്. ഓക്കെ, സോ ഇതിൽ നമുക്ക് കാണാൻ പറ്റും ഇത് തന്നെയാണ്. ഇതിനെയാണ് നമ്മൾ വൈൻഡർ എന്ന് പറയുന്നത്. സോ ഈ ഒരു സ്റ്റെപ്പിനെയാണ് നമ്മൾ വൈൻഡർ എന്ന് പറയുന്നത്. സോ ഇതും ടാപ്പേർഡ് സ്റ്റെപ്പാണ്. സോ ഇത് ടാപ്പേർഡ് സ്റ്റെപ്പാണ്. ഓക്കെ, സോ ടാപ്പേർഡ് സ്റ്റെപ്പ് വിച്ച് റേഡിയേറ്റ്സ് ഫ്രം സെൻറ്റർ ഓഫ് ദ നേവൽ ആൻഡ് ഇസ് ടേംഡ് ആസ് വൈൻഡർ. സോ ഇതിനെയാണ് നമ്മൾ വൈൻഡർ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് പോയിന്റ് എക്സാംസിൽ ചോദിക്കുന്നത് എന്താണ്? സ്റ്റെപ്പ് യൂസ് ടു ചേഞ്ച് ദ ഡയറക്ഷൻ, അങ്ങനെ ചോദിക്കും, അതിനെ വൈൻഡർ എന്നാണ് പറയുന്നത്. പ്ലാറ്റ്ഫോം യൂസ് ടു ചേഞ്ച് ദ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ലാൻഡിംഗ് ആണ്. ഓക്കെ, സ്റ്റെപ്പ് എന്ന് ചോദിച്ചാൽ വൈൻഡർ, പ്ലാറ്റ്ഫോം എന്ന് ചോദിച്ചാൽ ലാൻഡിംഗ്. ഓക്കെ,
നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടൈപ്പ് എന്താണ്? നെക്സ്റ്റ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് സ്റ്റെയർ. സ്ട്രെയിറ്റ് സ്റ്റെയർ എങ്ങനെയാണ് നമുക്ക് നോക്കാം. സ്ട്രെയിറ്റ് റൺ ബിറ്റ്വീൻ ടു ഫ്ലോസ് ഈതർ ഇൻ സിംഗിൾ ഫ്ലൈറ്റ് ഓർ മോർ ദാൻ ടു വൺ ഫ്ലൈറ്റ്. സോ ഇതിൻ്റെ സ്ട്രെയിറ്റ് സ്റ്റെയർ ആയിരിക്കും, സ്ട്രെയിറ്റ് റൺ ആയിരിക്കും. ഓക്കെ, സ്ട്രെയിറ്റ് റൺ ബിറ്റ്വീൻ ടു ഫ്ലോസ് ഈതർ ഇൻ സിംഗിൾ ഫ്ലൈറ്റ് ഓർ മോർ ദാൻ വൺ ഫ്ലൈറ്റ്. ഓക്കെ, ഇപ്പോൾ മോർ ദാൻ വൺ ഫ്ലൈറ്റ് ഉണ്ട്, ഇതിൽ രണ്ട് ഫ്ലൈറ്റ് ഉണ്ട്. ഓക്കെ, ഇതിൽ വൺ ഫ്ലൈറ്റ് ആയിരിക്കും അല്ലെങ്കിൽ മോർ ദാൻ വൺ ഫ്ലൈറ്റ് ആയിരിക്കും. സോ അതിൻ്റെ റൺ എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ടേണിംഗ് സ്റ്റെയർ. ടേണിംഗ് സ്റ്റെയർസ് എന്താണ്? ടൈപ്പ് ഓഫ് സ്റ്റെയർ ഇൻ വിച്ച് ദേ വുഡ് ബി അറ്റ്ലീസ്റ്റ് വൺ ചേഞ്ച് ഇൻ ഡയറക്ഷൻ. ഒരു ചേഞ്ച് ഇൻ ഡയറക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ടേണിംഗ് സ്റ്റെയർസ് എന്ന് പറയുന്നത്. ഓക്കെ, ടേണിംഗ് സ്റ്റെയർസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ടൈപ്പ് ഓഫ് സ്റ്റെയർ ഇൻ വിച്ച് ദേർ വുഡ് ബി അറ്റ്ലീസ്റ്റ് വൺ ചേഞ്ച് ഇൻ ഡയറക്ഷൻ. ഒരു ഡയറക്ഷൻ ഒരു ചേഞ്ചസ് ഉണ്ടാവുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ടേണിംഗ് സ്റ്റെയർസ് എന്ന് പറയുന്നത്. ഓക്കെ, ഫോളോയിങ് ആർ ദ ടൈപ്സ് ഓഫ് ടേണിംഗ് സ്റ്റെയർ. സോ ടേണിംഗ് സ്റ്റെയർസിൻ്റെ ഫോളോയിങ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്, ഫോളോയിങ് ടൈപ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ക്വാർട്ടർ ടേൺ സ്റ്റെയർസ് ഉണ്ട്, ഹാഫ് ടേൺ സ്റ്റെയർസ് ഉണ്ട്. ഇതിനെ പറയുന്ന പേരാണ് ഡോഗ് ലെഗ്ഡ് അല്ലെങ്കിൽ ഓപ്പൺ വെൽ സ്റ്റെയർ. ഓക്കെ, ക്വാർട്ടർ ടേൺ, ഹാഫ് ടേൺ, അതേപോലെ ത്രീ ക്വാർട്ടർ ടേൺ സ്റ്റെയർ, അതേപോലെ നെക്സ്റ്റ് ആണ് ബൈഫർക്കേറ്റഡ് സ്റ്റെയർസ്. ഓക്കെ, ഇതിനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്വാർട്ടർ ടേൺ സ്റ്റെയർ. ക്വാർട്ടർ ടേൺ സ്റ്റെയർ എന്ന് പറഞ്ഞാൽ പേരിൽ തന്നെ ഉണ്ട്, ക്വാർട്ടർ ടേൺ. ഇതിൻ്റെ ചേഞ്ച് ഇൻ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ഡയറക്ഷൻ ചേഞ്ചസ് വൺസ് ഈതർ ഇൻ ലെഫ്റ്റ് ഓർ റൈറ്റ്. സോ ഡയറക്ഷൻ ഒരു സൈഡിൽ ഒരു ടൈം ചേഞ്ച് ആവുന്നുണ്ട്, ഈതർ ലെഫ്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ റൈറ്റ് ആയിരിക്കും, ഈ കാണുന്ന ഇമേജിൽ പോലെ. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയും ഫെർദർ ടൈപ്പ് ഉണ്ട്. ഇതിൻ്റെ ഫെർദർ ടൈപ്പ് എന്താണ്? ടൈപ്സ് ഓഫ് ക്വാർട്ടർ ടേൺ സ്റ്റെയറിൻ്റെ നേവൽ ക്വാർട്ടർ ടേൺ സ്റ്റെയർ. നേവൽ ക്വാർട്ടർ സ്റ്റെയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്? നേവൽ പോസ്റ്റ് ഈസ് പ്രൊവൈഡഡ് അറ്റ് ദ ഡയറക്ഷൻ ചേഞ്ചിങ് പോയിൻറ്റ് വെയർ ഇറ്റ് ഈസ് റിക്വയർഡ്. നേവൽ പോസ്റ്റ് ഈസ് പ്രൊവൈഡഡ് അറ്റ് ദ ഡയറക്ഷൻ ചേഞ്ച്. അപ്പോൾ നേവൽ പോസ്റ്റ് കണ്ടോ, ഈ ഡയറക്ഷൻ ചേഞ്ച് ആകുമ്പോൾ നമ്മൾ നേവൽ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിനെയാണ് നമ്മൾ നേവൽ ക്വാർട്ടർ ടേൺ സ്റ്റെയർ എന്ന് പറയുന്നത്. സോ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ നേവൽ പോസ്റ്റ് കൊടുത്താൽ അതിനെ നേവൽ ക്വാർട്ടർ ടേൺ സ്റ്റെയർ എന്ന് പറയും. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ജിയോമെട്രിക്കൽ നേവൽ ക്വാർട്ടർ. ജിയോമെട്രിക്കൽ നേവൽ ക്വാർട്ടർ പേരെന്ന് പറഞ്ഞാൽ എന്താണ്? ജിയോമെട്രിക്കൽ നേവൽ ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? നേവൽ പോസ്റ്റ് ഈസ് നോട്ട് പ്രൊവൈഡഡ് അറ്റ് ദ ഡയറക്ഷൻ ചേഞ്ചിങ് പോയിന്റ് വെയർ ഇറ്റ് ഈസ് റിക്വയർഡ്. സോ ഡയറക്ഷൻ ചേഞ്ചിങ് പോയിന്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടായിരുന്ന നേവൽ പോസ്റ്റ്, അതേപോലെ നമ്മൾ ഡയറക്ഷൻ ചേഞ്ചിങ് പോയിന്റ്, ഇതായിരുന്നു ഡയറക്ഷൻ ചേഞ്ച് പോയിന്റ്, അവിടെ നമ്മൾ നേവൽ പോസ്റ്റ് കൊടുത്തിട്ടില്ല. സോ ഈ റെഡ് ലൈൻ നമ്മൾ ആക്ച്വലി കൊടുക്കേണ്ടതായിരുന്നു, പക്ഷേ അവിടെ കൊടുത്തിട്ടില്ല. സോ അതിനെയാണ് നമ്മൾ ജിയോമെട്രിക്കൽ നേവൽ ക്വാർട്ടർ എന്ന് പറയുന്നത്. സോ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേവൽ ക്വാർട്ടർ എന്ന് പറയും, കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ജിയോമെട്രിക്കൽ നേവൽ ക്വാർട്ടർ എന്ന് പറയും. ഓക്കെ, സോ ബാക്കിയെല്ലാം കൊടുത്തിട്ടുണ്ട്, പക്ഷേ നമ്മുടെ എവിടെയാണ് ഡയറക്ഷൻ ചേഞ്ച് ആകുന്നത് അവിടെ നേവൽ പോസ്റ്റ് കൊടുത്തിട്ടില്ല, അതിനെയാണ് നമ്മൾ ജിയോമെട്രിക്കൽ നേവൽ ക്വാർട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഹാഫ് ടേൺ സ്റ്റെയർ. ഹാഫ് ടേൺ സ്റ്റെയറിനെ നമ്മൾ ഡോഗ് ലെഗ് അല്ലെങ്കിൽ ഓപ്പൺ വെൽ സ്റ്റെയർ എന്നും പറയും. ഓക്കെ, ഹാഫ് ലെഗ് സ്റ്റെയർ നോക്കാം, ഹാഫ് ടേൺ സ്റ്റെയർ നോക്കാം. ഹാഫ് ടേൺ സ്റ്റെയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇമേജ് ആണ് ഈ കാണുന്നത്. ഓക്കെ, അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്? ഡയറക്ഷൻ ചേഞ്ചസ് ടു ടൈംസ്. സോ മറ്റേതിൽ എങ്ങനെയായിരുന്നു? വൺ ടൈം ഡയറക്ഷൻ ചേഞ്ച് ആയിരുന്നു. ഇതിലെങ്ങനെയാണ്? ടു ടൈം ഡയറക്ഷൻ ചേഞ്ചസ്. ഓക്കെ, ക്വാർട്ടർ ടേണിൽ എങ്ങനെയായിരുന്നു? വൺ ടൈം ഡയറക്ഷൻ ചേഞ്ച് ആണ്. അതേപോലെ ഹാഫ് ടേൺ എന്ന് പറഞ്ഞാൽ ടു ടൈം ഡയറക്ഷൻ ചേഞ്ച് ആണ്. അപ്പോൾ ഡയറക്ഷൻ ചേഞ്ച് ആകുമ്പം ഇറ്റ് ഓൺലി ചേഞ്ച് ബൈ 180 ഡിഗ്രി. 180 ഡിഗ്രീസ് ആണ് ഇത് ചേഞ്ച് ആവുന്നത്. ഓക്കെ, അത് കാണാൻ പറ്റും, 180 ഡിഗ്രിയിലാണ് ഇത് ചേഞ്ച് ആവുന്നത്. ഓക്കെ ഓക്കെ, സോ അതാണ് ഹാഫ് ടേണിൻ്റെ സ്പെഷ്യാലിറ്റി. നെക്സ്റ്റ് ഇസ് ഓൾസോ കോൾഡ് ആസ് ഡോഗ് ലെഗ് സ്റ്റെയർ. ഇതിനെ ഡോഗ് ലെഗ് സ്റ്റെയർ എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ടാണ് പറയുന്നത്? അതിൻ്റെ ക്രോസ് സെക്ഷൻ, നമ്മൾ ഇതിൻ്റെ ക്രോസ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ അത് ഡോഗ് ലെഗിൻ്റെ പോലെയാണ്. അതുകൊണ്ടാണ് ഇതിനെ ഹാഫ് ടേണിനെ ഡോഗ് ലെഗ് സ്റ്റെയർ എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് ഡോഗ് ലെഗ് സ്റ്റെയർ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ ഫർദർ ടൈപ്പ് ഉണ്ട്. ടൈപ്സ് ഓഫ് ഹാഫ് ടേൺ സ്റ്റെയറിൻ്റെ ടൈപ്സ് എന്തൊക്കെയാണ്? നേവൽ പോസ്റ്റ് ഹാഫ് ടേൺ. നേവൽ പോസ്റ്റ് ഹാഫ് ടേണിൻ്റെ സ്പെഷ്യാലിറ്റി എന്തായിരുന്നു? നേവൽ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിനെയാണ് നമ്മൾ നേവൽ പോസ്റ്റ് ഹാഫ് ടേൺ എന്ന് പറയുന്നത്. സോ എവിടെയാണ് ഡയറക്ഷൻ ചേഞ്ച് ആവുന്നത്? അവിടെ നേവൽ പോസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ നേവൽ പോസ്റ്റ് ഹാഫ് ടേൺ എന്ന് പറയും. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ നേവൽ ഹാഫ് ടേൺ. ഓപ്പൺ നേവൽ ഹാഫ് ടേൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു എക്സാമ്പിളാണ് ഓപ്പൺ നേവൽ ഹാഫ് ടേണിൻ്റെ. ഓക്കെ, ഇതിന് എക്സാമ്പിൾ എംപ്റ്റി സ്പേസ് ബിറ്റ്വീൻ ടു ഫ്ലൈറ്റ്. സോ രണ്ട് ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ ഇവിടെയും നമ്മൾ ഫ്ലൈറ്റ് കൺസിഡർ ചെയ്യും, ഇവിടെയും ഫ്ലൈറ്റ് കൺസിഡർ ചെയ്യും. സോ ഇതിൻ്റെ ഓപ്പൺ സ്പേസ് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഓപ്പൺ സ്പേസ് അവൈലബിൾ ആയിരിക്കും. എംപ്റ്റി സ്പേസ് ബിറ്റ്വീൻ ടു ഫ്ലൈറ്റ്സ്, അതിനെയാണ് നമ്മൾ ഓപ്പൺ നേവൽ ഹാഫ് ടേൺ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ജിയോമെട്രിക്കൽ ഹാഫ് ടേൺ. ഇത് നമുക്കറിയാം, ഹാൻഡ് റെയിൽ ഇസ് കണ്ടിന്യൂസ് ആൻഡ് നോ നേവൽ പോസ്റ്റ് ഇസ് പ്രൊവൈഡഡ്. നമ്മൾ ഹാൻഡ് റെയിൽ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിരിക്കും, ഒരു നേവൽ പോസ്റ്റും പ്രൊവൈഡഡ് അല്ല, അതിനെയാണ് നമ്മൾ ജിയോമെട്രിക്കൽ ഹാഫ് ടേൺ എന്ന് പറയുന്നത്. സോ ഇതിൽ നമുക്ക് നോക്കാൻ പറ്റും, ഇതിൽ നമുക്ക് നോക്കാൻ പറ്റും ഇതിൻ്റെ ഡിഗ്രി എന്ന് പറഞ്ഞാൽ 180 ഡിഗ്രിയിൽ ചേഞ്ച് ആവുന്നുണ്ട്. ഓക്കെ, സോ അതുകൊണ്ടാണ് ഇതിനെ ഹാഫ് ടേൺ എന്ന് പറയുന്നത്. ആൻഡ് ഹാൻഡ് റെയിൽ നമ്മൾ നോക്കാൻ പറ്റും, ഹാൻഡ് റെയിൽ കണ്ടിന്യൂസ് ആണ്. ഓക്കെ, ആൻഡ്
നേവൽ പോസ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ഓക്കെ, അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ടൈപ്പ് നോക്കാം. ടൈപ്പ്സ് ഓഫ് സ്റ്റെയർസ് നെക്സ്റ്റ് എന്താണ്? ത്രീ ക്വാർട്ടർ ടേൺ സ്റ്റെയർ. സോ ത്രീ ക്വാർട്ടർ സ്റ്റെയർസ് എന്താണ്? ഡയറക്ഷൻ ചേഞ്ചസ് ത്രീ ടൈംസ്. മറ്റേ എത്രയായിരുന്നു? വൺ ഡയറക്ഷൻ ചേഞ്ച് ആയിരുന്നു. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ടു ഡയറക്ഷൻ ചേഞ്ച് ആണ്. ഇത് ത്രീ ക്വാർട്ടർ ടേൺ എന്ന് പറയുമ്പോൾ ഡയറക്ഷൻ ചേഞ്ചസ് ത്രീ ടൈംസ്. സോ ത്രീ ടൈംസ് എങ്ങനെയാണ് ഡയറക്ഷൻ ചേഞ്ച്? നിങ്ങൾക്ക് കാണാൻ പറ്റും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ, ത്രീ ടൈംസ് ഡയറക്ഷൻ ചേഞ്ച് ആണ്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ബൈഫർക്കേറ്റഡ് സ്റ്റെയർസ്. ഇതൊക്കെ നിങ്ങൾ വലിയ വലിയ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കും. ബൈഫർക്കേറ്റഡ് സ്റ്റെയർസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇമേജ് ആണ്, ബൈഫർക്കേറ്റഡ് സ്റ്റെയർസ്. അതെന്തുകൊണ്ടാണ് അതിനെ പറയുന്നത്? ജനറലി പബ്ലിക് ബിൽഡിങ്ങിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യാറുണ്ട്. റെയിൽവേ സ്റ്റേഷനിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു സ്റ്റെയർ ഇങ്ങനെ പോകുന്നു, ഒരു വലിയ സ്റ്റെയർ പോലെ ഇങ്ങനെ പോകുന്നു, പ്ലസ് അതിന് ബൈഫർക്കേറ്റ് ആയിട്ട് നാരോവായിട്ട് സ്പ്ലിറ്റ് ആകും. ഓക്കെ, അതിനെയാണ് നമ്മൾ ബൈഫർക്കേറ്റഡ് സ്റ്റെയർസ് എന്ന് പറയുന്നത്. സോ ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് വൈഡർ അറ്റ് ദ ബോട്ടം ഗെറ്റ് ബൈഫർക്കേറ്റഡ് ടു ദ നാരോ. സോ ഇതിൽ നിന്ന് കാണാൻ പറ്റും ഫ്ലൈറ്റ് വൈഡർ ആണ് ബോട്ടം. ഓക്കെ, അത് മേളിൽ പോകുന്നൊരു അതിൻ്റെ വിട്ട് കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ നാരോ ആയിട്ട് ബൈഫർക്കേറ്റഡ് ആവും. സോ ഇതുകൊണ്ടാണ് ഇതിനെ ബൈഫർക്കേറ്റഡ് സ്റ്റെയർസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എന്താണ്? കണ്ടിന്യൂസ് സ്റ്റെയർസ്. കണ്ടിന്യൂസ് സ്റ്റെയർസ് എന്താണ്? കണ്ടിന്യൂസ് സ്റ്റെയർസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റെയർസ് വിച്ച് ഡു നോട്ട് ഹാവ് എനി ലാൻഡിംഗ് ഓർ ഇൻ്റർമീഡിയറ്റ് നേവൽ പോസ്റ്റ് ആർ ടേംഡ് ആസ് കണ്ടിന്യൂസ് സ്റ്റെയർസ്. സോ കണ്ടിന്യൂസ് സ്റ്റെയർസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് ലാൻഡിംഗ് ഇല്ല, പ്ലസ് അതിൻ്റെ നേവൽ പോസ്റ്റും ഇല്ല. സോ ഇൻ്റർമീഡിയറ്റ് ലാൻഡിങ്ങും ഇല്ല, സോറി, ലാൻഡിങ്ങും അവൈലബിൾ അല്ല, ഇൻ്റർമീഡിയറ്റ് നേവൽ പോസ്റ്റും അവൈലബിൾ ഇല്ല. സോ അതിനെയാണ് നമ്മൾ കണ്ടിന്യൂസ് സ്റ്റെയർസ് എന്ന് പറയുന്നത്. ഓക്കെ, ഓൾ സ്റ്റെപ്സ് ആർ വൈൻഡേഴ്സ് ആൻഡ് സോ അൺകംഫർട്ടബിൾ. ഇതിൻ്റെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാ വൈൻഡേഴ്സാണ്. വൈൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി നോക്കി, അത് ടാപ്പേർഡ് സ്റ്റെപ്പിനെയാണ് നമ്മൾ വൈൻഡർ എന്ന് പറയുന്നത്. സോ നമുക്ക് അൺകംഫർട്ടബിൾ ആണ് അത്. ഓക്കെ ഓക്കെ, ദീസ് ആർ ഫർദർ ക്ലാസിഫൈഡ് ഇൻ ടു ത്രീ. അത് എന്ത് ക്ലാസിഫിക്കേഷൻ ആണ് നോക്കും? സ്പൈറൽ. സോ സ്പൈറലാണ് ഇത്. ഓക്കെ, സ്പൈറലിൻ്റെ എക്സാമ്പിൾ നിങ്ങൾ നോക്കാൻ പറ്റും. ഇതിൻ്റെ സ്റ്റെയർസ് എന്ന് പറഞ്ഞാൽ ടാപ്പേർഡ് ആണ്. ഓക്കെ, സോ അൺകംഫർട്ടബിൾ ആണ് നമുക്ക് ട്രാവൽ ചെയ്യാൻ. ഓക്കെ, ഇതിൽ നമ്മൾ വാക്ക് ചെയ്യുമ്പോൾ നമുക്ക് കഷ്ടപ്പാടാണ്, കുറച്ച് പാടാണ്. ഓക്കെ, അതിൻ്റെ ടാപ്പേർഡ്, അതിൻ്റെ ടാപ്പേർഡ് ആണ് സ്റ്റെപ്പ്. സോ അതിനെ പറയുന്ന പേരാണ് വൈൻഡർ. ഓക്കെ, സോ അതാണ് ഫസ്റ്റ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ സ്പൈറൽ. സെക്കൻഡ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ സർക്കുലർ. ഓക്കെ, നമ്മൾ ഫിലിംസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും സർക്കുലർ സ്റ്റെയർസ്. സോ ഇതാണ് സെക്കൻഡ് ടൈപ്പ്. ഓക്കെ, ഇതിൻ്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതിൻ്റെ ഹാൻഡ് റെയിൽ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇങ്ങനെയാണ്. ഓക്കെ, പ്ലസ് ഇതിൻ്റെ ഒരു നേവൽ പോസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല, പ്ലസ് ലാൻഡിംഗ് ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ഡയറക്റ്റ് ലാൻഡിംഗ് മേളിലാണ്. ഓക്കെ, ലാൻഡിംഗ് ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടേ ഇല്ല. ഓക്കെ, ഡയറക്റ്റ് നമ്മുടെ പ്ലാറ്റ്ഫോം ഫ്ലോറിലാണ് ലാൻഡിംഗ്. ഓക്കെ, സെക്കൻഡ് അടുത്ത ടൈപ്പ് എന്താണ്? ഹെലിക്കൽ. ഹെലിക്കൽ എങ്ങനെയാണ്? ഇതാണ് ഹെലിക്കലിൻ്റെ ഇമേജ്. ഓക്കെ, ഇത് നമുക്ക് കാണാൻ പറ്റും നേവൽ പോസ്റ്റ് ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ഡയറക്റ്റ് ഹാൻഡ് റെയിൽ വെച്ച് ഡയറക്റ്റ് ലാൻഡിംഗ് ഒന്നും ഇല്ല, ഡയറക്റ്റ് നമുക്ക് ഇങ്ങനെ സ്റ്റെയർ വഴി മേലോട്ട് പോകാൻ പറ്റും. അൺകംഫർട്ടബിൾ ആണ് ട്രാവൽ ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? ഈ ടാപ്പേർഡ് അല്ലെങ്കിൽ വൈൻഡർ കാരണമാണ് അൺകംഫർട്ടബിൾ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഓക്കെ, അതിൻ്റെ പോയിൻ്റ് എന്താണ്? ഹെലിക്കലിൻ്റെ പോയിൻ്റ് ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ആണ് നോട്ട് പ്രിഫേർഡ് മെയ്ഡ് ഓഫ് ആർസിസി. സോ എന്തുകൊണ്ട് നമ്മൾ പ്രിഫർ ചെയ്യാതെ? ഹെലിക്കൽ ജനറലി നമ്മൾ പ്രിഫർ ചെയ്യത്തില്ല. അതെന്തുകൊണ്ടാണ്? ബിക്കോസ് ഇറ്റ് ഈസ് മെയ്ഡ് ഓഫ് ആർസിസി. ആർസിസി വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആർസിസിൻ്റെ പ്രത്യേകത എന്താണ്? സ്റ്റീൽ ഭയങ്കര അധികമായിട്ട് കൺസ്യൂം ആവും. ഓക്കെ, സോ സ്റ്റീൽ ഈസ് കൺസ്യൂംഡ് ഹ്യൂജ്. സോ ആസ് ടു, സോ അത് കാരണം എന്താവും? അതിനെ റെസിസ്റ്റ് ചെയ്യേണ്ടി വരും, ബെൻഡിങ് മൊമെൻ്റ് റെസിസ്റ്റ് ചെയ്യേണ്ടി വരും, സ്റ്റേ ഷിയർ സ്ട്രെസ് റെസിസ്റ്റ് ചെയ്യേണ്ടി വരും, ആൻഡ് ടോർഷൻ റെസിസ്റ്റ് ചെയ്യേണ്ടി വരും. സോ ഇതൊരു പ്രാക്ടിക്കലി നമ്മൾ ഫോളോ ചെയ്യത്തില്ല ജനറലി. സോ ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഹെലിക്കലിന് നമ്മൾ അത്ര പ്രിഫർ ചെയ്യത്തില്ല. ഓക്കെ, അത് ആർ സി സി ആണ്. സോ സ്റ്റീൽ കുറച്ച് കൺസ്യൂം അധികമാവും, അതേപോലെ അതിൻ്റെ നമ്മുടെ റെസിസ്റ്റിംഗ് ബെൻഡിങ് മൂവ്മെൻറ്റ് റെസിസ്റ്റ് ചെയ്യേണ്ടി വരും, ഷിയർ റെസിസ്റ്റ് ചെയ്യേണ്ടി വരും, അതേപോലെ ടോർഷൻ റെസിസ്റ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ജനറലി ഹെലിക്കൽ പ്രിഫർ ചെയ്യത്തില്ല. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ക്ലാസിഫിക്കേഷൻ ഓൺ ദ ബേസിസ് ഓഫ് മെറ്റീരിയൽ. മെറ്റീരിയൽ ബേസിൽ എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്തേക്കുന്നത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ടിമ്പർ സ്റ്റെയർ ആണ്. ടിമ്പർ സ്റ്റെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? മെറ്റീരിയൽ എന്തായിരിക്കും? ടിമ്പർ ആയിരിക്കും. വളരെ സിമ്പിളാണ്, ടിമ്പർ ആയിരിക്കും. ദീ സ്റ്റെയർ ആർ ലൈറ്റ് ഇൻ വെയ്റ്റ്. സോ ഒബ്വിയസ്ലി ടിമ്പറിൻ്റെ വെയ്റ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് ആയിരിക്കും. ഓക്കെ, ഈസി ടു കൺസ്ട്രക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും, അതേപോലെ ലെസ് ഫയർ റെസിസ്റ്റൻസ്. പക്ഷേ ഇതിലെ പ്രത്യേകത എന്താ പറഞ്ഞാൽ പെട്ടെന്ന് തീ കത്താനുള്ള ചാൻസസ് ഉണ്ട് ടിമ്പർ സ്റ്റെയർ ആയതുകൊണ്ട്. ഓക്കെ, സ്യൂട്ടബിൾ ഫോർ സ്മോൾ റെസിഡൻഷ്യൽ ബിൽഡിംഗ്. ചെറിയ റെസിഡൻഷ്യൽ ബിൽഡിംഗിൽ സൂട്ടബിൾ ആണ്, പക്ഷേ ലാർജ് ബിൽഡിംഗിൽ സൂട്ടബിൾ അല്ല ടിമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, മസ്റ്റ് ബി ഫ്രീ ഫ്രം അറ്റാക്ക് ഓഫ് ടെർമിറ്റ്സ്, ഇൻസെക്ട്സ് ആൻഡ് ഫംഗി. സോ ഫംഗി ഒന്നും അറ്റാക്ക് ചെയ്യാൻ പാടില്ല, ടെർമിറ്റ്സ് അറ്റാക്ക് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇത് ഡിക്കേ ആവാൻ ചാൻസസ് ഉണ്ട്. ഓക്കെ, അതാണ് ടിമ്പർ സ്റ്റെയർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്ലാസിഫിക്കേഷൻ എന്താണ്? സ്റ്റോൺ സ്റ്റെയർ. സ്റ്റോൺ സ്റ്റെയറിൻ്റെ പ്രത്യേകത എന്താണ് നമുക്ക് നോക്കാം. സ്റ്റോൺ സ്റ്റെയർ നമുക്കറിയാം വൈഡ്ലി യൂസ്ഡ് വെയർ ആസ്ലർ സ്റ്റോൺ ഈസ്. ആസ്ലർ സ്റ്റോൺ എവിടെയാണോ അവൈലബിൾ അവിടെയാണ് നമ്മൾ ജനറലി സ്റ്റോൺ സ്റ്റെയർ അഡോപ്റ്റ് ചെയ്യുന്നത്. ജനറലി നമ്മൾ സ്റ്റോർ യൂസ് ചെയ്യാറില്ല സ്റ്റോൺ സ്റ്റെയർ, പക്ഷേ എവിടെയാണോ ആസ്ലർ സ്റ്റോൺ അവൈലബിൾ അവിടെ നമ്മൾ അഡോപ്റ്റ് ചെയ്യാറുണ്ട്.
സോ ഇതിൻ്റെ സ്പെഷ്യൽ പ്രോപ്പർട്ടി എന്താണ്? സ്ട്രെങ്ത്. അപ്പോൾ സോ സ്ട്രെങ്ത് നമുക്ക് ഓബിയസ്ലി സ്ട്രെങ്ത് തരും, റിജിഡിറ്റി തരും, റെസിസ്റ്റൻസ് അഗൈൻസ്റ്റ് ഫയർ നല്ലതായിരിക്കും, ആൻഡ് വിയർ ആൻഡ് ടിയറും റെസിസ്റ്റൻസ് അഗൈൻസ്റ്റ് വിയർ ആൻഡ് ടിയറും നല്ലതായിരിക്കും. ഓക്കെ, സോ സ്ട്രെങ്ത് നമുക്ക് കിട്ടും, റിജിഡിറ്റി കിട്ടും, റെസിസ്റ്റൻസ് അഗൈൻസ്റ്റ് ഫയർ നല്ലതായിരിക്കും, ആൻഡ് വിയർ ആൻഡ് ടിയറും നല്ലതായിരിക്കും. ഓക്കെ, നമ്മുടെ റെഗുലർ യൂസ് ചെയ്യുമ്പോൾ വിയർ ആൻഡ് ടിയറും കുറച്ചാണ്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ കമ്പാരറ്റീവ്ലി ഹെവിയാണ്, സ്റ്റോണിൻ്റെ വെയ്റ്റ് ആണ്. സോ അതിൻ്റെ വെയ്റ്റ് എന്ന് പറഞ്ഞാൽ ഹെവിയാണ്. ഓക്കെ, കമ്പാരറ്റീവ്ലി ഹെവി. ഓക്കെ, നെക്സ്റ്റ് ദിയർ ആസ് ഫോളോ. സോ ഇത് ഫർദർ ക്ലാസിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്റ്റെയർസിൻ്റെ, സ്റ്റോൺ സ്റ്റെയർസിൻ്റെ ഫർദർ ക്ലാസിഫിക്കേഷൻ, റെക്ടാംഗുലർ സ്റ്റെയർ. സോ ഇത് നമുക്ക് ഈ ഒരു വ്യൂവിൽ, സൈഡ് വ്യൂവിൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, റെക്ടാംഗുലർ സ്റ്റെയർ ആണെങ്കിൽ ഇങ്ങനെ ഇത് റെസ്റ്റ് ചെയ്യുന്നത് റെക്ടാംഗുലർ ബ്ലോക്സിലായിരിക്കും. ഓക്കെ, ഈ കാണുന്ന റെക്ടാംഗുലർ ബ്ലോക്കിലായിരിക്കും റെസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു റെക്ടാംഗുലർ സെക്ഷൻ റെസ്റ്റ് ചെയ്യുന്ന താഴത്തെ റെക്ടാംഗുലർ സെക്ഷനിലായിരിക്കും. അതുകൊണ്ട് നമ്മൾ പറയുന്ന പേരാണ് റെക്ടാംഗുലർ സ്റ്റെപ്പ്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രയാംഗുലർ സ്റ്റെപ്പ്. ട്രയാംഗുലർ സ്റ്റെപ്പിൽ അപ്പോൾ എങ്ങനെയായിരിക്കും? ഈ ഒരു സെക്ഷനിൽ നമുക്ക് കാണാൻ പറ്റും ട്രയാംഗുലർ സ്റ്റെപ്പിൽ എങ്ങനെയാണ് ഈ ഒരു ട്രയാംഗുലർ നമുക്ക് പ്രൊഫൈൽ കാണാൻ പറ്റും. അതാണ് ട്രയാംഗുലർ സ്റ്റെപ്പ്. ഓക്കെ, അതാണ് ട്രയാംഗുലർ സ്റ്റെപ്പ്. സോ ഇതായിരുന്നു ക്ലാസിഫിക്കേഷൻ. നെക്സ്റ്റ് ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ സ്ലാബ് ത്രെഡ് ആൻഡ് റൈസർ സ്റ്റെപ്പ്. സ്ലാബ് ത്രെഡ് അല്ലെങ്കിൽ റൈസർ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സെക്ഷനാണ്. ഓക്കെ, സ്ലാബ് ത്രെഡ് അല്ലെങ്കിൽ റൈസർ സ്റ്റെപ്പ്. ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ സ്റ്റോൺ ലെയർ ഈസ് പ്രൊവൈഡഡ് ഫോർ ബോത്ത് ത്രെഡ് ആൻഡ് റൈസർ. സ്റ്റോൺ ലെയർ ആണ് പ്രൊവൈഡഡ്. സോ ഇതിൽ നമ്മൾ ത്രെഡ് ആൻഡ് റൈസർ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതും സ്റ്റോൺ ലെയർ ആയിരിക്കും, ഇതും സ്റ്റോൺ ലെയർ ആയിരിക്കും. അത് ത്രെഡിൻ്റെയും റൈസറിൻ്റെയും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് സ്റ്റോൺ ലെയർ ആയിരിക്കും. ഇത് സ്ലാബായിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. സോ ഇതിനെ പറയുന്ന പേരാണ് സ്ലാബ് ത്രെഡ് ആൻഡ് റൈസർ. സോ ഇത് അതിൻ്റെ ക്രോസ് സെക്ഷനാണ്. ഓക്കെ, ഇത് നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ നോക്കുന്ന, സോറി, ലോങ്കിറ്റ്യൂഡിനൽ വ്യൂവിലാണ് നമ്മൾ കാണുന്നത്. സൈഡിൽ നോക്കുന്ന ഒരു ആംഗിളാണ് ഞാൻ ഫ്രണ്ടായിട്ട് കാണിച്ചേക്കുന്നത്. ഓക്കെ, സോ ത്രെഡ് ആൻഡ് റൈസർ ആണെന്ന് കാണുന്നത്. സോ ഇത് സ്റ്റോൺ ആൻഡ് സ്റ്റോൺ ലെയർ ആണ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ത്രെഡിനും റൈസറിനും കൊടുക്കുന്നത്. അതിനെയാണ് നമ്മൾ സ്ലാബ് ത്രെഡ് ആൻഡ് റൈസർ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് എന്താണ് ക്ലാസിഫിക്കേഷൻ? നെക്സ്റ്റ് ഓൺ ദ ബേസിസ് ഓഫ് മെറ്റീരിയൽ എന്താണ് നെക്സ്റ്റ് ക്ലാസിഫിക്കേഷൻ? ഉണ്ട് ബ്രിക് സ്റ്റെയർ. ബ്രിക് സ്റ്റെയർ ആണ്. ഈ ബ്രിക് സ്റ്റെയർ എന്ന് പറഞ്ഞാൽ ജനറലി നമ്മൾ അഡോപ്റ്റ് ചെയ്യത്തില്ല. ഓക്കെ, നമ്മൾ കോൺസ് നോട്ട് നോട്ട് കോമൺ ടൈപ്പ്. ഓക്കെ, നമ്മൾ അത്ര ജനറലി അഡോപ്റ്റ് ചെയ്യത്തില്ല. എന്തുകൊണ്ടാണ് അഡോപ്റ്റ് ചെയ്യാത്തത്? നമ്മൾ ജനറലി വില്ലേജാണ് അഡോപ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ വിയർ ആൻഡ് ടിയർ എന്ന് പറഞ്ഞാൽ വളരെ അധികമായിരിക്കും. ഓക്കെ, വിയർ ആൻഡ് ടിയർ ഇസ് മോർ, ഹെൻസ് മെയിൻ്റനൻസ് കോസ്റ്റ് ഇസ് മോർ. സോ ഇതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് മോർ ആയിരിക്കും. ഓക്കെ, സോ നമ്മൾ വില്ലേജസിലാണ് ജനറലി അഡോപ്റ്റ് ചെയ്യുന്നത്. ജനറലി നമ്മൾ കോമൺലി ഇത് അഡോപ്റ്റ് ചെയ്യത്തില്ല, പക്ഷേ അഡോപ്റ്റ് ചെയ്താലും വില്ലേജസിലായിരിക്കും അഡോപ്റ്റ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? അതിൻ്റെ വിയർ ആൻഡ് ടിയർ എന്ന് പറഞ്ഞാൽ കൂടുതലായിരിക്കും. സോ മെയിൻ്റനൻസ് കോസ്റ്റും കൂടുതലായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് പോയിൻ്റ് ഓഫ് കൺസേൺ എന്ന് പറയുമ്പോൾ മെറ്റൽ സ്റ്റെയർ. മെറ്റൽ സ്റ്റെയർ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ കണ്ടിട്ടുണ്ട് കുറേ സ്ഥലത്ത് മെറ്റൽ സ്റ്റെയർ നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ പ്രത്യേകത എന്താണ്? മെയ്ഡ് ഓഫ് മൈൽഡ് സ്റ്റീൽ ഓർ കാസ്റ്റേൺ. കാസ്റ്റേൺ വെച്ചാണ് അല്ലെങ്കിൽ മൈൽഡ് സ്റ്റീൽ വെച്ചാണ് ഇതിനെ ഉണ്ടാക്കുന്നത്. ഓക്കെ, പിന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണ്? യൂസ്ഡ് ഫോർ എമർജൻസി പർപ്പസ്. എമർജൻസി പർപ്പസിനാണ് നമ്മൾ ജനറലി യൂസ് ചെയ്യുന്നത്. അതിൻ്റെ പ്രോബ്ലംസ് എന്താണ്? സ്ട്രോങ് ആൻഡ് ഫയർ റെസിസ്റ്റൻറ്റ്, ബട്ട് പ്രിഫേർഡ് ഇൻ പബ്ലിക് ആൻഡ് പബ്ലിക് ഓർ റെസിഡൻഷ്യൽ ബിൽഡിംഗ് ബിക്കോസ് ദി മേക്ക് നോയ്സ്. ഓബിയസ്ലി നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ, ഇതിൻ്റെ മുകളിൽ വാക്ക് ചെയ്യുമ്പോൾ നോയ്സ് ഉണ്ടാക്കും. സോ അത് നമുക്കൊരു നല്ലതല്ല. ഓക്കെ, നോയ്സ് ഉണ്ടാക്കും ആൻഡ് അത് ഗുഡ് ലുക്കിംഗ് അല്ല. അത്ര അസ്തറ്റിക് വാല്യൂ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുറവാണ്. ഓക്കെ, ബട്ട് സ്ട്രോങ് ആണ് ആൻഡ് റെസിസ്റ്റൻറ്റ്, ഫയർ റെസിസ്റ്റൻറ്റിന് നല്ലതാണ്. ബട്ട് നമ്മൾ ജനറലി ഇതും ജനറലി അഡോപ്റ്റ് ചെയ്യാറില്ല ബിക്കോസ് ഇറ്റ് മേക്ക് നോയ്സ് ആൻഡ് അത്ര ഗുഡ് ലുക്കിംഗും അല്ല. അതാണ് മെറ്റൽ സ്റ്റെയറിൻ്റെ സ്പെഷ്യാലിറ്റി. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ക്ലാസിഫിക്കേഷൻ എന്താണ്? ആർ സി സി സ്റ്റെയേഴ്സ്. ആർ സി സി സ്റ്റെയേഴ്സ് എന്താണ്? ഇതാണ് ആർ സി സി സ്റ്റെയേഴ്സിൻ്റെ ഇമേജ്. ഓക്കെ, ആർ സി സി സ്റ്റെയർ എങ്ങനെയാണ്? മോസ്റ്റ് വൈഡ്ലി യൂസ്ഡ് സ്റ്റെയർ ബോത്ത് ഇൻ റെസിഡൻഷ്യൽ ആൻഡ് പബ്ലിക്. അതെന്തുകൊണ്ടാണ്? നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഷേപ്പ് കൊടുക്കാൻ പറ്റും ആർ സി സി സ്റ്റെയേഴ്സിന്. ഓക്കെ, ദേ ആർ സ്ട്രോങ്, ഹാർഡ്, റെസിസ്റ്റൻറ്റ് അഗെയിൻസ്റ്റ് ഫയർ. സോ ഇത് സ്ട്രോങ് ആണ്, ഹാർഡ് ആണ്, റെസിസ്റ്റൻസ് അഗെയിൻസ്റ്റ് ഫയറും നല്ലതാണ്. ഓക്കെ, സോ നമുക്ക് ഇത് വൈഡ്ലി യൂസ്ഡ് ഇൻ സ്റ്റെയർസ് ബോത്ത് ഇൻ റെസിഡൻഷ്യൽ ആൻഡ് പബ്ലിക്. പബ്ലിക് ബിൽഡിംഗിലും റെസിഡൻഷ്യൽ ബിൽഡിംഗിലും ഇത് വൈഡ്ലി യൂസ് ചെയ്യും. ഓക്കെ, ക്യാൻ ഗിവ് എനി ടൈപ്പ് ഓഫ് ഫിനിഷ്. സോ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഫിനിഷ് ചെയ്യാൻ പറ്റും. സോ അതുകൊണ്ട് നമ്മൾ ഇതിന് ജനറലി പ്രിഫർ ചെയ്യും. ഓക്കെ, അതാണ് ആർ സി സി സ്റ്റെയർ. ഇറ്റ് ക്യാൻ ബി കാസ്റ്റഡ് ഇൻ സിറ്റു ഓർ പ്രീ കാസ്റ്റ്. നമ്മളിതിനെ കാസ്റ്റ് സൈറ്റിൽ പോയി കാസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ പ്രീ കാസ്റ്റ് ചെയ്തിട്ടും അഡോപ്റ്റ് ചെയ്യാറുണ്ട് ആർ സി സിനെ. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഫർദർ രണ്ട് ടൈപ്പ് ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ടൈപ്സ് ആർ ആസ് ഫോളോസ്. സ്ലാബ് സ്പാനിങ് ഹൊറിസോണ്ടലി. സോ സ്ലാബ് സ്പാനിങ് ഹൊറിസോണ്ടലി. സോ ഇതിൽ നിങ്ങൾ കാണാൻ പറ്റുന്നത് ഇത് റെസ്റ്റ് ചെയ്യുന്നത് വാളിലാണ്. ഇതൊരു സെക്ഷൻ, ഈ ഒരു സെക്ഷനിൽ വാളിലാണ് റെസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ റെസ്റ്റ് ചെയ്യുന്നത് സ്ട്രിഞ്ചറിലാണ്. ഓക്കെ, സോ ഇതാണ് വാൾ, ഇത് സ്റ്റെപ്പ്,
ഇത് സ്ട്രിഞ്ചർ. സോ ഇങ്ങനെയാണ് റെസ്റ്റ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ സ്പാനിങ് എന്ന് പറഞ്ഞാൽ ഹോറിസോണ്ടൽ ആയിരിക്കും. സോ ഇത് ഡിപ്പെൻഡ് എങ്ങനെയാണ്, ഇത് രണ്ട് സൈഡിലും സ്പാനിങ് ആവുന്നത് ഹോറിസോണ്ടൽ ഡയറക്ഷനിലാണ് ഡിപ്പെൻഡ്. ഓക്കെ, ഇത് ഹോറിസോണ്ടൽ ടൈമിൽ ഒരു സൈഡിൽ വാൾ സപ്പോർട്ട് ചെയ്യും, മറ്റേ സൈഡിൽ സ്ട്രിഞ്ചർ സപ്പോർട്ട് ചെയ്യും. സോ ഇങ്ങനെയാണ് ഇത് സ്പാൻ ചെയ്യുന്നത്. സോ ഇങ്ങനത്തെ ടൈപ്പിനെയാണ് നമ്മൾ സ്പാനിങ് സ്ലാബ് സ്പാനിങ് ഹോറിസോണ്ടലി എന്ന് പറയുന്നത്. ഓക്കെ, ഇതുകൊണ്ടാണ് ഇതിനെ ഹോറിസോണ്ടലി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ടൈപ്പ് എന്താണ്? അപ്പോൾ നെക്സ്റ്റ് ടൈപ്പ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ബേസിക് ക്ലാസിഫിക്കേഷൻ ഓഫ് മെറ്റീരിയലിൻ്റെ ടൈപ്പ് എന്താണ്? സ്ലാബ് സ്പാനിങ് ലോങ്കിറ്റ്യൂഡിനൽ ഡയറക്ഷൻ. ലോങ്കിറ്റ്യൂഡിനൽ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിൽ നമുക്ക് ഓൾറെഡി നമ്മൾ പ്രീവിയസ് എക്സാമ്പിൾ നോക്കി, രണ്ട് സൈഡിലും വാൾ ഉണ്ടായിരുന്നു, സപ്പോർട്ട് ആകുന്നുണ്ട്. പക്ഷേ ഇവിടെ നോക്കി, ഇവിടെ നമുക്ക് നോക്കാം, ഇവിടെ വാൾ ഒന്നും ഇല്ല. ഈ സൈഡിലും മറ്റേ സൈഡിലും വാൾ ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഇതെങ്ങനെയാണ് സപ്പോർട്ട് ആവുന്നത്? താഴത്തെ ലാൻഡിങ്. ഓക്കെ, ലാൻഡിങ് ഇങ്ങനെ താഴത്തെ ലാൻഡിങ്ങും മേലത്തെ ലാൻഡിങ്ങും നിന്നുമാണ് സപ്പോർട്ട് എടുക്കുന്നത്. അത് ഈ ഇമേജിൽ നല്ലോണം ക്ലിയറും. സോ ഇവിടെ നമ്മൾ ലാൻഡിങ് കൊടുക്കുവാണ്, പ്ലസ് ഇവിടെ ലാൻഡിങ്. സോ ഈ ലാൻഡിങ്ങിലാണ് ഇത് ആക്ച്വലി ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഈ ലാൻഡിങ്ങിൽ ഡിപ്പെൻഡ് ചെയ്യുന്ന സ്റ്റേഴ്സിനെയാണ് നമ്മൾ പറയുന്നത് ലോങ്കിറ്റ്യൂഡിനൽ സ്പാനിങ് ആണ്. സ്പാൻ സ്ലാബ് സ്പാനിങ് ലോങ്കിറ്റ്യൂഡിനൽ. സോ ലോങ്കിറ്റ്യൂഡിനലി സ്പാൻ ചെയ്യുന്നതിനെയാണ് നമ്മൾ സ്ലാബ് സ്പാനിങ് ലോങ്കിറ്റ്യൂഡിനൽ ഡയറക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് രണ്ട് ക്ലാസിഫിക്കേഷൻ. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രീ കാസ്റ്റ് കോൺക്രീറ്റ് സ്റ്റെപ്പ്. പ്രീ കാസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? പ്രീ കാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഇമേജാണ് പ്രീ കാസ്റ്റ് സ്റ്റെപ്പ്. പ്രീ കാസ്റ്റ് സ്റ്റെപ്പ് ഓൾറെഡി നമ്മൾ നോക്കി, നമ്മൾ ഓൾറെഡി കാസ്റ്റ് ചെയ്തിട്ട് നമ്മൾ സൈറ്റിൽ കൊണ്ട് വെക്കുകയാണ്. ഓക്കെ, നമ്മുടെ ആവശ്യമനുസരിച്ച് നമുക്ക് ഇതിനെ മോഡിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, പ്രീ കാസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഓൾറെഡി നമ്മൾ പ്രീ കാസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ നല്ല ജസ്റ്റ് ഫിക്സ് ചെയ്യണം ബ്ലോക്ക് പോലെ. ഓക്കെ, ബ്ലോക്ക് പോലെ നമ്മളിട്ട് നമ്മളിതിന് ഫിനിഷിംഗ് ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാൻ പറ്റും. സോ ഇതിനെയാണ് നമ്മൾ പ്രീ കാസ്റ്റ് കോൺക്രീറ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. സോ ഇതാണ് നമ്മുടെ പോയിന്റ് ഓഫ് കൺസേൺ. ഓക്കെ, സോ ഇതായിരുന്നു നമ്മുടെ സ്റ്റെപ്പ് അല്ലെങ്കിൽ സ്റ്റെയർ കേസ്. നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ക്വസ്റ്റ്യൻസും എല്ലാ കൺസെപ്റ്റും നമ്മൾ നോക്കി. ഓക്കെ, നമുക്കിനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ നോക്കാം. അപ്പോൾ നമുക്ക് ഇച്ചിരി കോൺഫിഡൻറ്റ് കിട്ടും നമുക്ക് എത്ര അറിയാമെന്ന്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ദ പിച്ച് ഓഫ് സ്റ്റെയർ ഷുഡ് ബി ലിമിറ്റഡ് ടു. പിച്ച് ഓഫ് ദ സ്റ്റെയർസിന് നമുക്കറിയാം ഇപ്പോൾ എന്താണ് പിച്ച് ഓഫ് പിച്ച് അല്ലെങ്കിൽ സ്ലോപ്പിന് എന്താണ് പറയുന്നതെന്ന് അറിയാം. സോ അത് ലിമിറ്റഡ് ടു 30-40 degrees ആണോ, 20-25 degrees ആണോ, 45-50 degrees ആണോ, 30-60 ആണോ. സോ പിച്ച് ഓഫ് ദ സ്റ്റെയർസ് എന്ന് പറഞ്ഞാൽ 30-45 degrees ആണ്. സോ നമ്മുടെ ക്വസ്റ്റ്യനിൽ 30-40 ആണ് നമ്മൾ ഇതിനെ മാർക്ക് ചെയ്യും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ ഇൻക്ലൈൻഡ് മെമ്പർ ഓഫ് സ്റ്റെയർ വിച്ച് സപ്പോർട്ട് ദ എൻഡ് ഓഫ് ദ സ്റ്റെപ്പ്. ദ ഇൻക്ലൈൻഡ് മെമ്പർ ഓഫ് ദ സ്റ്റെയർസ് വിച്ച് സപ്പോർട്ട് ദ സ്റ്റെപ്പ് ഓഫ് ദ സ്റ്റെപ്പിനെ, അതിന് എന്താണ് പറയുന്നത്? ബലസ്റ്റർ ആണോ, ഹാൻഡ് റെയിൽ ആണോ, സ്ട്രിങ് ആണോ, ഫ്ലൈറ്റ് ആണോ. ഓക്കെ, സ്ട്രിങ് ആണ് ഈ ഒരു കമ്പോണൻറ്റ്. ഈ ഒരു കമ്പോണൻറ്റാണ് നമ്മൾ സ്ട്രിങ് എന്ന് പറയുന്നത്. സോ ദ ഇൻക്ലൈൻഡ് മെമ്പർ ഓഫ് സ്റ്റെയർ, ഇൻക്ലൈൻഡ് മെമ്പർ ഓഫ് സ്റ്റെയർ വിച്ച് സപ്പോർട്ട് ദ എൻഡ് ഓഫ് ദ സ്റ്റെപ്പ്, എൻഡ്സ് ഓഫ് ദ സ്റ്റെപ്പ്, അതിനെ നമ്മൾ എന്താണ് പറയുന്നത്? സ്ട്രിങ് എന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ടൈപ്പ് ഓഫ് സ്റ്റെയർസ് has a well or opening between the flight. So type of stair which has the well allengil opening between the flight, adine endana parayunnathu? Open naval aano, half turn stair aano, three quarter turn stair aano, bifurcated stair aano. So adine example aanu nammala ee image already nammal detail ait explain cheyirunnu. Open naval, half turn. Okay, adine empty space between two flights. So nammal already nokkiyana ee space la nammala empty space available aanu. സോ അത് ഏതാണ്, ഏത് ടൈപ്പ് ഓഫ് സ്റ്റെയർസിലാണ് നമ്മുടെ എം ടി സ്പേസ് അല്ലെങ്കിൽ ഓപ്പണിംഗ് അവൈലബിൾ ഉള്ളത്? ഓപ്പൺ നേവൽ ടൈപ്പിലാണ് നമ്മുടെ എം ടി സ്പേസ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ്, വിച്ച് എമംഗ് ദ ഫോളോയിങ് ഈസ് എ സ്റ്റെപ്പ് യൂസ്ഡ് ചേഞ്ചിങ് ദ ഡയറക്ഷൻ ഓഫ് ദ സ്റ്റെയർ. ദ ഡയറക്ഷൻ ഓഫ് ദ സ്റ്റേ, നമ്മുടെ ഡയറക്ഷൻ ഓഫ് ദ സ്റ്റെപ്പിൻ്റെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നത് ഏത് ഒരു കമ്പോണൻ്റ് ആണോ ചോദിച്ചിരിക്കുന്നത്? ഫ്ലൈറ്റ് ആണോ, ലാൻഡിങ് ആണോ, നോസിങ് ആണോ, വൈൻഡർ ആണോ, സ്റ്റെപ്പ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ ഇമ്പോർട്ടൻറ്റ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. വിച്ച് എമംഗ് ദ ഫോളോയിങ് ഈസ് എ സ്റ്റെപ്പ് യൂസ് ടു ചേഞ്ച് ദ ഡയറക്ഷൻ ഓഫ് സ്റ്റെയർ. സോ സ്റ്റെപ്പ് ആണ് ചോദിച്ചിരിക്കുന്നത്. സോ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ടാപ്പേർഡ് സ്റ്റെപ്പാണ് നമ്മൾ ഓൾറെഡി നോക്കി. വൈൻഡർ എന്നാണ് അതിനെ പറയുന്നത്. ടാപ്പേർഡ് സ്റ്റെപ്പിനെ വൈൻഡർ എന്ന് പറയും. അത് സ്റ്റെപ്പാണ് പറഞ്ഞിരിക്കുന്നത്. സോ അത് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്ന സ്റ്റെപ്പ് ഏതാണ്? വൈൻഡറാണ്. അതേപോലെ നമ്മുടെ പ്ലാറ്റ്ഫോമാണ്, പ്ലാറ്റ്ഫോം ചേഞ്ച് ചെയ്യുന്ന ഡയറക്ഷൻ ചോദിച്ചിരുന്നെങ്കിൽ അത് ലാൻഡിങ് ആണ്. ഓക്കെ, പ്ലാറ്റ്ഫോം എന്ന് വരുമ്പോൾ ലാൻഡിങ്, സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഡയറക്ഷൻ ചേഞ്ചിങ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ വൈൻഡറാണ്, ടാപ്പേർഡ് സ്റ്റെപ്പ്. ഓക്കെ, അതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വിച്ച് എമംഗ് ദ ഫോളോയിങ് ഈസ് എ സ്റ്റെയർ യൂസ് ഫോർ ചേഞ്ചിങ് ദ ഡയറക്ഷൻ ബൈ 180 degrees. 180 degrees ഏതാണ് ചേഞ്ച് ആവുന്നത്? ഓപ്പൺ നേവൽ ആണോ, ഹാഫ് ടേൺ ആണോ, ഓർ ത്രീ ക്വാർട്ടർ ടേൺ ആണോ, അല്ലെങ്കിൽ ബൈഫർക്കേറ്റഡ് ആണോ? സോ ആൻസർ നമുക്കറിയാം, ഹാഫ് ടേൺ ആണ്. സോ 180 degrees ഇങ്ങനെ ചേഞ്ച് ആവുന്നുണ്ട്, ഇങ്ങനെ പോകുന്നതല്ല, ഇങ്ങനെ ചെയ്യുന്നത്. സോ ആംഗിൾ എന്ന് പറഞ്ഞാൽ 180 degrees നമ്മുടെ ഡയറക്ഷൻ ചേഞ്ച് ആവുന്നുണ്ട്. സോ ഡയറക്ഷൻ രണ്ട് ടൈം ചേഞ്ച് ആവുന്നുണ്ട് ആൻഡ് 180 degrees ബൈ ചേഞ്ച് ആവുന്നുണ്ട്. ഓക്കെ, സോ അതായത് നമ്മുടെ ഇന്നത്തെ സെക്ഷൻ സ്റ്റെയർ കേസിനെ പറ്റി നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ പോയിൻറ്റും കവർ ചെയ്തിരിക്കുന്നു, ഇൻക്ലൂഡിങ് ക്വസ്റ്റ്യൻ പേപ്പർ.
സോ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഗൈസ്, താങ്ക്സ് അ ലോട്ട്. പ്ലീസ് ലൈക്ക് ചെയ്യുക.